അർജന്റീന ലോകകപ്പ് നേടിയത് കമന്റേറ്റ് ചെയ്തു ചാനലിൽ. ഇനി ഇത്തവണ ബ്രസീലാണ് വേൾഡ് കപ്പ് നേടുകയെന്നൊന്ന് വിചാരിക്കുക. എന്തായിരിക്കും നിങ്ങൾ കമന്ററി ബോക്സിൽ ഇരുന്നിട്ട് നിങ്ങൾ കമന്റേറ്റ് ചെയ്യാൻ? ആമസോൺ കാടുകളിൽ സന്തോഷത്തിന്റെ കണ്ണുനീർ പൊഴിയുന്നു. രണ്ട് കൈയും നീട്ടി ആകാശത്തേക്ക് നോക്കി നിൽക്കുന്ന ക്രൈസ്ത റെഡീമർ വീണ്ടും ഒരിക്കൽ കൂടി ലോകത്തെ ആലിംഗനം ചെയ്യുന്നു. ബ്രസീൽ again on top of the world. ആറാം കിരീടം, ഹിസ്റ്റോറിക്കൽ 6th വേൾഡ് കപ്പ് ട്രോഫി for Brazil. 60, 58, 62, 70, 94, 2002, ഇതാ 2026. 100 പൂക്കളെ ചതച്ചരച്ച കാലമേ വാടുകില്ല, വീഴുകില്ല. ബ്രസീലിന്റെ മഞ്ഞപ്പൂവുകൾ കാലം വീണ്ടും അടയാളപ്പെടുത്തുന്നു. ലോകത്തെ എല്ലാ ഘടികാരങ്ങളും ഒരുമിച്ച് നില